ഓക്കെ, ഇത് മതിയായിരിക്കും. ഈ മണ്ട ശിരോമണികൾ ഇവിടെ മുഴുവൻ നശിപ്പിക്കൂ. സോറി, ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അവന്മാര് നിർത്തത്തില്ലല്ലോ. നമ്മളും ആ മുട്ടത്തലനെ അതിനകത്ത് ഇറക്കണമെങ്കിൽ ആ കേജ് നമ്മൾ വീക്കാക്കാനുള്ള വഴിയാണ് നോക്കേണ്ടത്. ആ തീക്കകത്തൂടെ പോകേണ്ടി വരും, വേറെ വഴിയില്ല. എടാ, അത് ഹീറ്റാണ്, അതിന് പോവില്ല. ശിവരാമ, അബദ്ധമൊന്നും കാണിക്കല്ലേ. അബദ്ധം അറിയാതെ പറ്റുന്നതല്ലേ, ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പോവാ. Now what? Let's move! തൈര്